പ്രസ് ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് 2020 മെയ് 2 ഞായർ. വാർത്തകൾ വായിക്കുന്നത് ശ്രീകല. പ്രധാന വാർത്തകൾ. ചെറിയ പെരുന്നാൾ മെയ് 13 ഖത്തർ കലണ്ടർ ഹൗസ്. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ നിന്നും രോഗം പകരാമെന്ന് മുന്നറിയിപ്പ് നൽകി ഖത്തർ ആരോഗ്യ മന്ത്രാലയം. അൽജസീറ ചാനലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി ബഹ്റൈൻ സർക്കാർ. ഖത്തറിലെ വിവിധ ഭാഗങ്ങളിലായി പുതുതായി 5 ബസ് സ്റ്റേഷനുകൾ വരുന്നു. അമേരിക്ക കപ്പ് സെമിഫൈനൽ മത്സരങ്ങൾ മാറ്റിവെച്ചതായി ഖത്തർ ഫുട്ബോൾ അസോസിയേഷൻ. കോവിഡ് സാഹചര്യത്തിൽ പ്രത്യേകം സഹായം നൽകിയ ഖത്തറിന് നന്ദി അറിയിച്ച് ഇന്ത്യ. വാർത്തകൾ വിശദമായി. ആദ്യം ഖത്തർ വാർത്തകൾ. ചെറിയ പെരുന്നാൾ മെയ് 13 ആയിരിക്കാമെന്ന് ഖത്തർ കലണ്ടർ ഹൗസ് അറിയിച്ചു. മെയ് 12 ബുധനാഴ്ചയായിരിക്കും റമദാൻ മാസത്തിലെ അവസാന ദിവസം. അതേസമയം മാസപ്പിറവി കാണുന്നതിനനുസരിച്ചായിരിക്കും ചെറിയ പെരുന്നാൾ ദിവസം പ്രഖ്യാപിക്കുകയെന്ന് അവക്കാഫ് മന്ത്രാലയം അറിയിച്ചു. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ ഇപ്പോഴും രോഗബാധയുണ്ടാകാനും അവരിൽ നിന്ന് രോഗം പകരാനും സാധ്യതയുണ്ടെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയത്തിലെ പ്രതിരോധ കുത്തിവയ്പ്പ് വിഭാഗം മേധാവി ഡോക്ടർ സോഹ അൽബയാത്ത് പറഞ്ഞു. കോവിഡ് തടയുന്നതിന് വാക്സിനുകൾ 100% ഫലപ്രദമല്ലെന്നും രാജ്യത്തെ രോഗവ്യാപനം ശക്തമായി നിലനിൽക്കെ ആളുകൾ സ്വയം മുൻകരുതൽ നടപടികൾ തുടരണമെന്നും അൽബയാത്ത് അറിയിച്ചു. അതേസമയം കോവിഡ് പ്രതിരോധ വാക്സിൻ എല്ലാവരിലും എത്തുന്നതോടെ രാജ്യത്തെ ജനജീവിതം സാധാരണ നിലയിലാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അൽബയാത്ത് പറഞ്ഞു. പ്രതിരോധ കുത്തിവയ്പ്പ് പദ്ധതിയിൽ തങ്ങൾ വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിച്ചതായും എന്നാൽ മുഴുവൻ ജനങ്ങളും സുരക്ഷിതരാവണമെങ്കിൽ 80 മുതൽ 90% വരെ ആളുകൾക്ക് കൂടി വാക്സിൻ നൽകേണ്ടതുണ്ടെന്നും അൽബയാത്ത് പറഞ്ഞു. അൽജസീറ ചാനലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി ബഹ്റൈൻ സർക്കാർ. ബഹ്റൈനിലെ വിവിധ രാഷ്ട്രീയ തടവുകാരെക്കുറിച്ച് അൽജസീറ ചാനൽ നൽകിയ റിപ്പോർട്ടുകൾ ബഹ്റൈന്റെ പ്രതിച്ഛായ തകർക്കാൻ പോകുന്നതാണെന്ന് ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. യൂറോപ്യൻ പാർലമെന്റ് അംഗങ്ങൾ ബഹ്റൈനിലെ പ്രതിപക്ഷ രാഷ്ട്രീയ തടവുകാരെക്കുറിച്ച് പുറത്തിറക്കിയ വിമർശനാത്മക പ്രസ്താവനകൾ അൽജസീറ പ്രസിദ്ധീകരിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇത്തരത്തിൽ വിവാദമാക്കാൻ തലത്തിലുള്ള യാതൊരു സംഭവവും ബഹ്റൈനിൽ അരങ്ങേറിയിട്ടില്ല. രാഷ്ട്രീയ തടവുകാർക്ക് കോടതി നിർദ്ദേശിച്ച ശിക്ഷാ നടപടികൾ മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ യാതൊരു രാഷ്ട്രീയ ശരിക്കേടുകളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അൽജസീറയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഗൾഫ് രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ഐക്യം തകർക്കാൻ മാത്രമാണ് ഉപകരിക്കുകയുള്ളൂ എന്നും ബഹ്റൈൻ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. രാജ്യത്തെ പൊതുഗതാഗത സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഖത്തറിലെ വിവിധ ഭാഗങ്ങളിൽ 5 ബസ് സ്റ്റേഷനുകൾ കൂടി വരുന്നു. പൊതുമരാമത്ത് വിഭാഗമായ അഷ്കാൽ അണിക്കാരം അറിയിച്ചിരിക്കുന്നത്. ലോകകപ്പ് എത്തുന്നതിന് മുമ്പ് രാജ്യത്തെ പൊതുഗതാഗത സംവിധാനങ്ങൾ ശക്തമാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇലക്ട്രോണിക് ബസ്സുകളുടെ കടന്നുവരവ് ലോകകപ്പ് ചരിത്രത്തിൽ തന്നെ ഖത്തറിന് കാർബൺ ന്യൂട്രൽ പദവി നൽകാൻ പര്യാപ്തമാണെന്ന് അഷ്കാൽ പറഞ്ഞു. ലുസൈൽ എഡ്യൂക്കേഷൻ സിറ്റി സ്റ്റേഡിയത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ 100% എത്തിയിട്ടുണ്ട്. ദോഹയ്ക്ക് പുറമെ വിദൂര നഗരങ്ങളിലായിരിക്കും ഖത്തറിലെ പുതിയ സ്റ്റേഷനുകൾ വരിക. അമേരിക്ക കപ്പ് സെമിഫൈനൽ മത്സരങ്ങൾ മാറ്റിവെച്ചതായി ഖത്തർ ഫുട്ബോൾ അസോസിയേഷൻ അധികൃതർ ട്വിറ്ററിലൂടെ അറിയിച്ചു. മെയ് 6 മുതൽ 7 നടത്താനിരുന്ന മത്സരങ്ങളാണ് കോവിഡ് പ്രതിസന്ധി പരിഗണിച്ച് 9, 10 എന്ന തീയതികളിലേക്ക് മാറ്റിയിരിക്കുന്നത്. അൽ സത്ത്, അൽ അറബ് എന്നിവർ 9 അൽ ദുഹൈൽ, അൽ റയാൻ എന്നിവർ 10 ഏറ്റുമുട്ടും. ദോഹയിലെ ജാസിം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. മെയ് 14 ഫൈനൽ മത്സരങ്ങൾ ഇതേ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നത്. നിലവിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങൾക്കായി ഇന്ത്യയിലും സൗദിയിലുമാണ് ടീമുകൾ. കോവിഡ് സാഹചര്യം പരിഗണിച്ചുകൊണ്ട് ഇവർ തിരിച്ചെത്തിയതിനു ശേഷം അല്പം ഇടവേളയ്ക്ക് ശേഷമായിരിക്കും മത്സരങ്ങൾ നടത്തുക എന്നാണ് ഖത്തർ ഫുട്ബോൾ അസോസിയേഷൻ അറിയിച്ചിരിക്കുന്നത്. കോവിഡ് സാഹചര്യങ്ങൾ പരിഗണിച്ച് പ്രത്യേക സഹായം എത്തിച്ചു നൽകിയ ഖത്തറിന് നന്ദി അറിയിച്ച് ഇന്ത്യ. ദോഹ ഇന്ത്യൻ എംബസിയാണ് ഇക്കാര്യം ട്വിറ്ററിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഖത്തർ ഇന്ത്യ ഉഭയകക്ഷി ബന്ധത്തിന്റെയും പരമ്പരാഗത സൗഹൃദത്തിന്റെയും ഉറച്ച ചുവടുവെപ്പാണ് ഖത്തറിന്റെ ഈ അടിയന്തര കോവിഡ് സഹായമെന്ന് ഇന്ത്യൻ എംബസി പറഞ്ഞു. ആഗോളതലത്തിൽ ഇന്ത്യക്ക് നൽകപ്പെട്ട കോവിഡ് സഹായങ്ങൾ ഇന്ത്യൻ ജനതയും സർക്കാരും ഒരിക്കലും മറക്കില്ല എന്നാണ് എംബസി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ ഇന്ത്യയോടുള്ള മറ്റു രാഷ്ട്രങ്ങളുടെ ഗുഡ്വില്ലാണ് ഇവിടെ പ്രകടമാകുന്നതെന്നും എംബസി വ്യക്തമാക്കി. 300 ടൺ കോവിഡ് അടിയന്തര സഹായമാണ് കഴിഞ്ഞ ദിവസം ഖത്തർ എയർവേസ് ഇന്ത്യയിൽ എത്തിച്ചത്. നിങ്ങളുടെ കമ്പനിക്ക് സ്വന്തമായി വെബ്സൈറ്റ് ഇല്ലേ? എങ്കിലിതാ GCCയിലെ മുൻനിര ക്ലൗഡ് സൊല്യൂഷൻ സേവനദാതാക്കളായ അസിം ടെക്നോളജീസിൽ നിന്നും നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഒരു വെബ്സൈറ്റും പ്രൊഫഷണൽ ഇമെയിൽ വിലാസവും സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 9744324600 അല്ലെങ്കിൽ ഇമെയിൽ ചെയ്യൂ sales@azim.com. അസിം ടെക്നോളജീസ്, തിങ്ക് ഇന്നോവേറ്റീവ്. റവാബി ഹൈപ്പർമാർക്കറ്റ്, അൽ റയാൻ, ന്യൂ റയാൻ, അൽ വക്ര, അൽ മുറ, ഉംസലാദ്. റവാബി ഹൈപ്പർമാർക്കറ്റ്, യുവർ ഫാമിലീസ് ചോയ്സ്.
റമദാൻ സമ്മർ സ്പെഷ്യൽ പാക്കേജുകളുമായി ഖത്തറിലെ പ്രമുഖ മിനറൽ വാട്ടർ കമ്പനിയായ നൈസ് വാട്ടർ നിങ്ങളിലേക്ക് ഫ്രീ ഡെലിവറി തുടങ്ങി അത്യാകർഷകമായ പാക്കേജുകളുമായി എത്തുന്നു. കൂടുതൽ അറിയുന്നതിനായി ബന്ധപ്പെടൂ 3111 4178 അല്ലെങ്കിൽ സന്ദർശിക്കൂ www.nicewaterqatar.com. കേരള വാർത്തകൾ. കേരളത്തിൽ ഇന്ന് 31,959 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇന്ന് രോഗം ബാധിച്ചവരിൽ 266 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 29,700 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 1912 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. കോഴിക്കോട് 4,238, തൃശൂർ 3,942, എറണാകുളം 3,502, തിരുവനന്തപുരം 3,424, മലപ്പുറം 3,085, കോട്ടയം 2,815, ആലപ്പുഴ 2,442, പാലക്കാട് 1,936, കൊല്ലം 1,597, കണ്ണൂർ 1,525, പത്തനംതിട്ട 1,582, ഇടുക്കി 1,036, വയനാട് 769, കാസർഗോഡ് 566 എന്നിങ്ങനെയാണ് ജില്ലകളിൽ നിന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 112,635 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ഇന്നത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 28.37%. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 49 മരണങ്ങളാണ് കോവിഡ് മൂലമാണെന്ന് ഇന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 5,405. അതേസമയം രോഗം സ്ഥിരീകരിച്ച ചികിത്സയിലായിരുന്ന 16,296 പേരുടെ പരിശോധനാ ഫലം ഇന്ന് നെഗറ്റീവായി. 44 വർഷത്തെ ചരിത്രം തിരുത്തി എഴുതി ഇടതുപക്ഷം. കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഫലം പുറത്തു വരുമ്പോൾ 99 സീറ്റുകളിൽ LDF വിജയിച്ചു. UDF ലീഡ് 41 സീറ്റുകളിലായി ചുരുങ്ങുകയും ചെയ്തു. NDA ഒരിടത്തും ലീഡ് ലഭിച്ചിട്ടില്ല. അതേസമയം ജയവും തോൽവിയും സ്വാഭാവികമാണെന്നും ഈ വിജയത്തിൽ അഹങ്കരിക്കേണ്ട ആവശ്യമില്ലെന്നും കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടി പറഞ്ഞു. ജനവിധി മാനിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഈ പരാജയം പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും യോഗം ചേർന്ന് UDF പരാജയ കാരണം വിലയിരുത്തുമെന്നും രമേശ് ചെന്നിത്തലയും പറഞ്ഞു. ജനവിധി മാനിക്കുന്നുവെന്നും വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികൾക്കും അദ്ദേഹം ആശംസകളും അറിയിച്ചു. വിനിമയ നിരക്ക്. ഇന്ത്യൻ രൂപയുമായുള്ള വിനിമയത്തിൽ ഒരു ഖത്തർ റിയാലിന് 20.04 രൂപ ലഭിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. ചെറിയ പെരുന്നാൾ 13 May ഖത്തർ കലണ്ടർ ഹൗസ്. കോവിഡ് വാക്സിൻ സ്വീകരിച്ചവരിൽ നിന്നും രോഗം പകരാമെന്ന് മുന്നറിയിപ്പ് നൽകി ഖത്തർ ആരോഗ്യ മന്ത്രാലയം. അൽജസീറ ചാനലിനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി ബഹ്റൈൻ സർക്കാർ. ഖത്തറിലെ വിവിധ ഭാഗങ്ങളിലായി പുതുതായി 5 ബസ് സ്റ്റേഷനുകൾ വരുന്നു. അമേരിക്ക കപ്പ് സെമി ഫൈനൽ മത്സരങ്ങൾ മാറ്റിവെച്ചതായി ഖത്തർ ഫുട്ബോൾ അസോസിയേഷൻ. കോവിഡ് സാഹചര്യത്തിൽ പ്രത്യേകം സഹായം നൽകിയ ഖത്തറിന് നന്ദി അറിയിച്ച് ഇന്ത്യ. പ്രസ് 4 ന്യൂസ് വാർത്തകൾ സമാപിച്ചു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ വൈകിട്ട് കേൾക്കാം. നന്ദി, നമസ്കാരം.